1, 2, 3, start. അപ്പോൾ ഇന്ന് സിറ്റിയിൽ നമ്മുടെ ഡിമോളിഷൻ ഡെർബി ഇവൻ്റ് ആണ് കേട്ടോ. അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ സിറ്റി നടക്കുന്നത്. റെസിഡൻസ് നടത്തുന്നതാണ്. അപ്പോൾ ഐ തിങ്ക് 4-5 റൗണ്ട് ഉണ്ടാവും. കുറച്ച് നേരമാണ് ഇവൻ്റ് സ്റ്റാർട്ട് ചെയ്യുക. 9:00 സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ളത്. അത്ര ആയിരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇവൻ്റ് സ്റ്റാർട്ടാവും. ഐ തിങ്ക് 4-5 റൗണ്ട് ഉണ്ടാവും. അതിൽ ഓരോ റൗണ്ടിൽ നിന്ന് ഓരോരുത്തർ വെച്ചിട്ട് അങ്ങനെ ഫൈനലിൽ ഒരു റൗണ്ട്, അതാണ് പരിപാടി. അപ്പോൾ റൗണ്ട് 1 എന്തായാലും തുടങ്ങിയിട്ട് കാണാം. അപ്പോൾ റൗണ്ട് 1 ഇപ്പൊ തുടങ്ങുമായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ. 1, 2, 3, start. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിമോളിഷൻ ഡെർബിയുടെ റൗണ്ട് 1 ആണ് കേട്ടോ ഇത്. ഇവിടെ പരിപാടി തുടങ്ങിയൊക്കെ തന്നെ ബോഡി ഓഫായി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റേസർ ഇവന്റ്സ് നടത്തുന്ന വശിയേറിയ ഒരു പോരാട്ടമാണ്. ഏത് 4 ടീമുകളും നല്ലവണ്ണം ഒരു നല്ലൊരു മത്സരമാണ് നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. വെക്കുന്നത് ഇതാ ഓക്കെ, ബ്ലൂ ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ബ്ലൂ കാർ, റെഡ് ഒരു ചാടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചാടുന്ന കാറുകളുടെ ശ്രദ്ധയ്ക്ക് മറ്റേ ബൗണ്ടറിയുടെ വെളിയിൽ പോയി നിങ്ങൾ അതുപോലെ തന്നെ ബ്ലൂ കാർ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. വാശിയേറിയ മത്സരം. റെഡും ഓറഞ്ചും തമ്മിൽ ആര് ജയിക്കും നമുക്ക് കാണാം. ഇഞ്ചോടിഞ്ച പോരാട്ടമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെഡ് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഷോട്ടുകളാണ് കൊടുക്കുന്നത് ഓറഞ്ചിന്. ഇതാ റെഡിന്റെ ഓറഞ്ചിന്റെ മണ്ടിക്ക് റെഡ് കയറി പൊട്ടുന്നില്ലല്ലോ. രാവണൻ സോളോ റൗണ്ട് 1 ജയിച്ചിട്ടുണ്ട്. രാവണൻ ഈസ് ദ വിന്നർ ഓഫ് ദിസ് മാച്ച്. താങ്ക് യു. മത്സരിച്ച ഈ റൗണ്ടിലെ വിന്നർ രാവണൻ സോളോ ആണ്. മത്സരിച്ച നോറ എലിസബത്ത്, അക്തർ, റോക്കി, ഇവർക്ക് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് നെക്സ്റ്റ് റൗണ്ടിലേക്ക് ക്വാളിഫൈ ആയ രാവണന് ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്. കുമ്പടി, ക്ലാര, രണ്ടാമത്തെ റൗണ്ടാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് റൗണ്ട് ബ്ലൂവും ഓറഞ്ചും ഒരു സ്ഥലത്ത് ഒരു ഭാഗത്തായിട്ട് ഓറഞ്ച് മറിഞ്ഞ് ഓറഞ്ചിനെ ടാർഗറ്റ് ചെയ്താണ് ബ്ലൂവും യെല്ലോയും. അതിന്റെ പുറകെ റെഡ്. ഓക്കെ, 3 പേര് ഒരു കോർണറിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. റെഡ് വളരെയധികം ടാക്ടിക്കൽ നീങ്ങുകയാണ് ഇപ്പോൾ. ബ്ലൂ അതേസമയം വേറൊരു സ്ഥലത്ത് സമ്മാനിക്കുന്നു. റെഡിന്റെയും ഓറഞ്ചിന്റെയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. അവര് തമ്മിൽ യെല്ലോ ഡിസ്ട്രോ ആയിരിക്കാണ്. കുമ്പടി ഔട്ട് ആയിരിക്കാണ്. ബ്ലൂവും റെഡും തമ്മിലുള്ള ഒരു ഓറഞ്ച് നൈസായിട്ട് പോയി കേട്ടാ. കുമ്പടി വാസ്തുവിന്റെ ഡൗൺ ആയി. അയ്യോ, ഇത് ബ്ലൂ റെഡ് ആയിരിക്കാണ്. ഇനിയും
ഓറഞ്ചും ബ്ലൂവും തമ്മിലുള്ള ഒരു അങ്ങനെ ബ്ലൂ ഈ റൗണ്ടും സെക്കൻഡ് റൗണ്ടില് ബ്ലൂ അപ്പോ ഫൈനലോട്ട് ക്വാളിഫൈ ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഈ റൗണ്ട് ജയിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ആക്കുന്നത് മിസ്റ്റർ ബ്രിട്ടോ ആണ്. അപ്പം ബ്രിട്ടോന് ഒരു ഹ്യൂജ് കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, അപ്പോൾ റൗണ്ട് 3 ആണ്. റെഡി 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അവൻ ഫസ്റ്റ് തന്നെ പുറത്തോട്ട് വന്നോണം പൊക്കണിട്ട് ഇല്ല. ഓക്കെ, ബ്ലൂവിനെ ടാർഗറ്റ് ചെയ്തത് യെല്ലോ ഷൂട്ട് ചെയ്യുന്നു. അത് നമ്മുടെ ഓറഞ്ച് ആരും കാണാതെ വിളിച്ചിരിക്കുകയാണ്. ഓറഞ്ച് ഫസ്റ്റ് തന്നെ പോയിട്ട് സേഫ് ആയി കേട്ടോ. പിന്നെ ഇതിന് ബ്ലൂവിനെ ടാർഗറ്റ് ചെയ്ത് യെല്ലോയും റെഡും ഒരു നല്ലൊരു ടാഗ് കൊടുത്തിരിക്കുന്നു. അതോടെ ബ്ലൂ റിട്രീറ്റ് ചെയ്തിരിക്കുകയാണ്. റെഡും ഓറഞ്ചും ഓറഞ്ച് ഡിസ്ക്വാളിഫൈ ആയിരിക്കണം. ഓറഞ്ച് ഡിസ്ക്വാളിഫൈ ആയിരിക്കുകയാണ്. റെഡിന്റെ മാക്സിമം ഒരു കോൺട്ര ചെയ്യാൻ നോക്കുന്നുണ്ട്. റെഡിനെ റെഡ് തോക്കുമോ ഓക്കെ, റെഡ് ഒരു നൈസ് റിക്കവറിയാണ് റെഡിന്റെ നമുക്കിവിടെ കാണാൻ സാധിച്ചത്. റെഡ് ബ്ലൂവിനെ അടിക്കുന്നു, യെല്ലോ റെഡിനെ അടിക്കുന്നു. ഒരു പരസ്പരം ഒരു ഇടിയാണ് നമുക്കിവിടെ, ഇടിയും രണ്ടും കൂടിക്കലർന്ന് ചേരുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ. സാഹസികമായി തന്നെ റെഡിനെ കുടുക്കിയിരിക്കുകയാണ്. അവിടെ കോൺട്ര ചെയ്തിരിക്കുകയാണ് ബ്ലൂ. അത് അഡ്വാൻറ്റേജ് യെല്ലോയും ഡിസ്ട്രോയിരിക്കുകയാണ്. ഇപ്പം ബ്ലൂ ആണ് വിജയിച്ചിരിക്കുന്നത്. ബ്ലൂനങ്ങോട്ട് ഇടിച്ചു നിർത്തി വെടിവെച്ച് പൊട്ടിച്ചു കേട്ടാ. അങ്ങനെ മിക്കുമോൻ റൗണ്ട് 3 ജയിച്ചിട്ടുണ്ട്. അങ്ങനെ ബ്ലൂ ആണ് ജയിച്ചിരിക്കുന്നത്. അങ്ങനെ മിക്കുമോൻ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ആയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് മിക്കുമോൻ. ഓക്കേ, സ്പൈക്സ് റെഡ്, ടോക്കിയോ യെല്ലോ, പാപ്പി ബ്ലൂ, സ്പൈക്സ് പാപ്പി ലോലൻ ലാസിമ ലോലൻ ഓറഞ്ച്. ഓക്കെ, അപ്പോൾ റൗണ്ട് 4 ആണ്. ലാസ്റ്റ് റൗണ്ടാന്ന് തോന്നുന്നു. അടുത്ത റൗണ്ടിൽ ഇനി ആരുമില്ല. ഓക്കെ, കഴിഞ്ഞ 3 റൗണ്ട് നമുക്ക് നല്ലൊരു കാഴ്ചയാണ് ഇവിടുത്തെ പ്ലേസ് നമുക്ക് കാഴ്ചവെച്ചത്. ഇപ്പോൾ 4ാമത്തെ റൗണ്ടിലേക്ക് കടക്കുമ്പോൾ റെഡ് ഓറഞ്ചും ബ്ലൂവിനെ ടാർഗറ്റ് ചെയ്ത് കോൺട്ര ചെയ്യുകയാണ്. മഞ്ഞ ഒരു അറ്റംപ്റ്റ് നടത്തുകയാണ്. മഞ്ഞ ഒരു അറ്റംപ്റ്റിന് ശ്രമിക്കുന്നു. ബ്ലൂ ഇതാ റെഡിനെ അടിച്ച് ധരിക്കുന്നു. ഓക്കെ, മഞ്ഞയും ഓറഞ്ചും തമ്മിലുള്ള ഒരു കൈ കുറക്കൽ നമുക്കിവിടെ കാണാൻ. ബ്ലൂ ഓറഞ്ചും. ഓക്കെ, റെഡിനാണ് ഇപ്പോൾ ഒരു ടാർഗറ്റിംഗ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ശ്രമിക്കുന്നുണ്ട്. കഠിന പ്രയത്നം ഇവിടെ ചെയ്യുകയാണ് എല്ലാരും. നമുക്കിവിടെ വേണ്ടത് വയലൻസ് ആണ് ഗൈസ്. കുറച്ചുകൂടെ വളരെ അല്ല കുറച്ചുകൂടെ ഓറഞ്ചിന് ഒരു ടാക്ടിക്കൽ പരമായ അപ്രോച്ച് ഔട്ട് ആയിരിക്കുകയാണ്. ഇതാ ഓറഞ്ച് കണ്ടിന്യൂസ് ആയിട്ട് റെഡിനെയും യെല്ലോനെയും ഒരേ രീതിയിൽ യെല്ലോ മറിഞ്ഞു കിടക്കുകയാണ്. യെല്ലോ മറിഞ്ഞു കിടക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് റെഡ് ഓറഞ്ച് ഇതാ റെഡ്. ഓക്കെ, ഓറഞ്ച് ഇതാ യെല്ലോനെ ടാർഗറ്റ് ചെയ്താൽ പോണു. അപ്പൊ റെഡ് ഓറഞ്ച് ഡൗൺ ആയിട്ടുണ്ട്. ഇനി റെഡും യെല്ലോയും മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടുപേരും 2 സോണിലായിട്ട് നിൽക്കുകയാണ്. നമുക്ക് ടയറൊന്നും ഇല്ല കേട്ടാ. രണ്ട് സൈഡ്, ഒരു സൈഡ് ടയറുണ്ട്, ഒരു സൈഡ് ടയർ ഇല്ല. കാണുന്നില്ല കേട്ടാ. പക്ഷെ ഇവന് സൈഡിൽ നിന്ന് വെടികൊണ്ട് ആള് ഡയറക്റ്റ് ഡൗൺ ആവും. പാത്തു കണ്ടേ കളിക്കുകയാണ് രണ്ടുപേരും. ഇത് ശരിയല്ല ഗൈസ്. നിങ്ങൾ രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി നിന്ന് വേണം വെടിവെക്കാൻ. സത്യം, അവനിങ്ങോട്ടൊന്നും മറ്റവനെ അപ്പുറത്തോട്ട് പോയി വെടിവെക്കടാ.
രണ്ടാൾക്കാർ അങ്ങോട്ടും രണ്ട് സ്ഥലത്ത് നിന്നുകൊണ്ട് വെടിവെക്കുകയാണ്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് നമുക്കൊന്നും ആടാ മറിഞ്ഞാ തീർന്ന് യെല്ലോന്റെ ഒരു അതിസാഹസികമായ ഒരു ജമ്പാണ് നമ്മളിവിടെ കണ്ടത്. യെല്ലോ ആണ് നമ്മുടെ വിജയ്. യെല്ലോ ടോക്കിയോ ആണ് നമ്മുടെ വിജയ്. ഇവിടെ നിന്ന് പറയുന്ന കമന്ററി ആണ് കേട്ടോ, ഞാനില്ല, ഞാനിതായിട്ടൊരു ബന്ധമില്ല. അങ്ങനെ അപവാദങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് യെല്ലോ വണ്ടി വിജയിച്ചിരിക്കുകയാണ്. ടോക്കിയോ അങ്ങനെ ഫൈനൽസിലേക്ക് ക്വാളിഫൈ ആയിരിക്കുന്നു. ഇനി ഫൈനലിൽ വരാൻ പോകുന്നത് ടോക്കിയോ, മിക്കുമോൻ, ബ്രിട്ടോ, രാവണൻ. ഓക്കെ, അപ്പോ ഫൈനൽ റൗണ്ടാണ് ഇപ്പോൾ തുടങ്ങും. ഫൈനൽസ് റൗണ്ടിൽ രാവണൻ സോളോ, മിക്കുമൻ, സിം, ബ്രിട്ടോ, ഇതാണ് 4 പേര്. പുതിയ വണ്ടിയാണ് കേട്ടോ, ഫൈനലിന് സ്റ്റാർട്ടായിട്ടുണ്ട്. വേറെ വണ്ടിയാണ്, ഫസ്റ്റ് 4 റൗണ്ടിൽ കളിച്ച വണ്ടിയല്ല, ഫൈനലിന് വെറൈറ്റി വണ്ടിയാണ്. പക്ഷെ ആരും അടിക്കുന്നില്ലല്ലേ, എല്ലാവരും ടാക്ടിക്സ് ഉപയോഗിച്ച് തുടങ്ങി കേട്ടാ. എടാ പുറത്തുള്ളവരെ കൊല്ലുന്ന നീലതാ പറഞ്ഞ നിന്റെ പണി തീർന്നു തോന്നുന്നു കേട്ടാ. ഇല്ല, ഇതാര് ലോങ്ങി നിന്ന് കളിക്കുന്നത്? ബ്ലൂ മിക്കാറും പൊട്ടുന്നു തോന്നണേ, അതുകൊണ്ട് ടയറൊക്കെ പോയി. ബ്രിട്ടോ ഇവിടെ പച്ചവണ്ടി ഇവിടെ സേഫായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടും മറിഞ്ഞ്, യെല്ലോയും മറിഞ്ഞ് ഓറഞ്ചും മറിഞ്ഞ്. പക്ഷെ യെല്ലോ റെഡിയായി. ആരെ പൊട്ടും ഫസ്റ്റ്? ഈ 3 ആരും പൊട്ടും തോന്നുള്ളൂ കേട്ടാ, തോന്നുന്നുള്ളൂ. പച്ച അവിടെ സേഫാണ്. യെല്ലോ അവിടെ ലോങ്ങി നിന്ന് കളിക്കും. നോക്കി ഇവിടെ തന്നെ എടാ. യെല്ലോ നല്ലായിരുന്നു കേട്ടാ, നല്ല ലെവലായി. മറിഞ്ഞെടുക്കുന്നതിന് അടിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഓറഞ്ച് ഡൗൺ ആയിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. ഇനി യെല്ലോ, ബ്ലൂ, ഗ്രീൻ, 3 വണ്ടികളാണ് ഉള്ളത്. അടിച്ചേക്കും. അടുത്തത് എനിക്ക് തോന്നുന്നു ബ്ലൂ അല്ലെങ്കിൽ യെല്ലോ പോകുന്നു തോന്നുന്നത്. കാരണം ഗ്രീൻ അവിടെ കുറേ നേരം റെസ്റ്റ് ഒക്കെ എടുത്തിട്ടാണ് വന്നത്. പുറത്തുള്ളമാര് പറന്നുപോയി. അത് ഉപയോഗിച്ച് ഞാൻ എപ്പോഴാണ് കണ്ടേ കേട്ടോ. വലിയ അതൊക്കെ ആ സാധനം ഈ അമർത്തിയ വണ്ടി ചാടിച്ച് പോകാൻ പറ്റും. ഞാനേ ചെറുതായിട്ടൊന്ന് കത്തി നിൽക്കുന്ന വഴിക്ക കത്തും. ടാ കത്തി. അതുപോലെ തന്നെ മഞ്ഞയും യെല്ലോയും ബ്ലൂവും കൂടെ ഒരു മത്സരം. ഓക്കെ, ബ്ലൂ അതിൽ നിന്നും ഡോഡ്ജ് ആയിരിക്കുകയാണ്. ഇപ്പോൾ യെല്ലോയും ഗ്രീനും തമ്മിലാന്ന് തോന്നുന്നു ഒരു 1v1 സിറ്റുവേഷൻ. ബ്ലൂ കുറച്ച് ഒരു ടൈം കിട്ടാൻ വേണ്ടി കുറച്ച് ബ്രേക്ക് എടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. യെല്ലോയും ഗ്രീനും തമ്മിലുള്ള ഒരു മത്സരം നമുക്കിവിടെ കാണാം. ഓക്കെ, രണ്ടും ഇരിക്കുന്നു. ബ്ലൂ അതിന്റെ പുറകെ തന്നെ. ഓക്കെ, വെടി വെക്കണു. ബ്ലൂ ഗ്രീനിനെ വെടിവെച്ചിടുന്നു. എന്തായിരിക്കും ഇതിന്റെ ഒരു ഔട്ട്കം എന്തായിരിക്കും ഗൈസ്? നമുക്ക് കാത്തിരുന്ന് കാണാം. പൊട്ടുന്നത് ഏതാണോ അത് ഔട്ടാവും. ഓക്കെ, മൂന്ന് പേരും ഒരു കുറച്ച് ടൈം അവര് ഇത് ചെയ്യുകയാണ്, കുറച്ച് ടൈം എടുക്കുകയാണ്. ഓക്കെ, ഗ്രീനിന് അധികം അനങ്ങാൻ സാധിക്കുന്നില്ല. യെല്ലോയും അതുപോലെ തന്നെ ഒരിടത്ത് തന്നെ നിൽക്കുകയാണ്. കുമ്പടി കളി കഴിഞ്ഞടാ? ഇല്ല, കത്തിപ്പോയേ. സബാഷ്, കളി ഓൺഗോയിങ്. 2 അവഞ്ഞ് കിടന്നു ഇവിടെ. മഞ്ഞക്ക് സുഖമായിട്ട് മേടിക്കാം. ഇല്ല അവഞ്ഞ്. ഓക്കെ, ബ്ലൂ മറിഞ്ഞ് വീണ് അനങ്ങാൻ പോലും സാധിക്കാതെ അവിടെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ഗ്രീനിന്റെ അഡ്വാൻറ്റേജ് പൊട്ടിത്തെറിച്ചു. ബ്ലൂ ഈസ് ഔട്ട്. ദെൻ നൗ ഇറ്റ്സ് യെല്ലോ ആൻഡ് ഗ്രീൻ. എനിക്ക് തോന്നുന്നു യെല്ലോയ്ക്ക് എന്താ സാങ്കേതിക തകരാറ് മൂലം. ഓക്കെ, അപ്പോൾ പരിപാടി കഴിഞ്ഞ് ഫസ്റ്റ് അടിച്ചത് ബ്രിട്ടോ, സെക്കൻഡ് രാവണൻ്റെ സോളോ, തേർഡ് ലാസിം. കേട്ടാണ് പേരെന്തായിരുന്നു? ഓക്കെ, ടോക്കിയോ ഒലിവറ. ഓക്കെ, അവരാണ് അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അടിച്ചത്.
ഇതാണ് അപ്പൊ ട്രോഫി.